കല്യാശ്ശേരി മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾ കുറഞ്ഞ സ്കൂളുകളിൽ കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ മുന്നേറ്റം പദ്ധതിയുമായി എം വിജിൻ എംഎൽഎ പദ്ധതിയുടെ ഭാഗമായി മാടായി ബിആർസിയിൽ അവലോകന യോഗം ചേർന്നു. 40-ൽ താഴെ വിദ്യാർത്ഥികളുള്ള കല്യാശ്ശേരി മണ്ഡലത്തിലെ എൽപി യുപി സ്കൂളുകളിൽ ബൗദ്ധിക സാഹചര്യവും വിദ്യാഭ്യാസ നിലവാരവും മെച്ചപ്പെടുത്തിയും സ്കൂളുകളിലെ കുട്ടികൾ കുറയാനുള്ള കാരണങ്ങൾ കണ്ടെത്തി അവ പരിഹരിച്ച് കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനുമാണ് കല്യാശ്ശേരി മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി മുന്നേറ്റം ആവിഷ്കരിച്ചത്. ഇതിന്റെ ഭാഗമായാണ് മണ്ഡലത്തിലെ 40-ഉം അതിൽ താഴെയും കുട്ടികളുള്ള 18 വിദ്യാലയങ്ങളിലെ പ്രധാന അധ്യാപകരുടെയും പിടിഎ പ്രസിഡന്റുമാരെയും ഉൾപ്പെടുത്തി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായി അവലോകന യോഗം സംഘടിപ്പിച്ചത്. എം വിജിൻ എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ആയിട്ടാണ് നമ്മൾ പ്രത്യേകമായിട്ട് ഉയരിയെടുത്തത്. അപ്പോൾ ഇപ്പോൾ മുന്നേറ്റം എന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു അടുത്ത സ്റ്റെപ്പാണ്. അപ്പോൾ നമ്മുടെ എല്ലാ സ്കൂളും പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഏറ്റവും ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മണ്ഡലത്തിലെ സ്കൂളുകളെയെല്ലാം കുട്ടികളുടെ എണ്ണം കൊണ്ട് സമ്പന്നമാക്കുക, അതാണ് നാം ഈ മുന്നേറ്റം എന്ന പരിപാടിയിലൂടെ കാണുന്നത്. ഇന്നിവിടെ വളരെ വിശദമായിട്ടൊരു പ്ലാൻ നമ്മൾ തയ്യാറാക്കി നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ കേൾക്കുമ്പോൾ ഇതാണോ എന്ന് തോന്നിപ്പോകുമെങ്കിലും ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അതിന് റിസൾട്ട് ഉണ്ടാകും എന്ന നിലയിൽ തന്നെ ഈ പദ്ധതിയെ മുന്നേറ്റത്തെ നിങ്ങൾ കണ്ടുകൊണ്ട് പോകണം എന്നുള്ളതാണ് ആമുഖമായിട്ട് സൂചിപ്പിക്കാൻ. ഇ സി വിനോദ് അധ്യക്ഷനായി, മാടായി എഇഒ ടി വി അജിത, എം വി വിനോദ് കുമാർ, പി വി പ്രദീപൻ, ടി വി ഗണേശൻ, എം വി രാധാകൃഷ്ണൻ, ഫാസിൽ കുളങ്ങര തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി.